ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ഇറ്റ്സ് മീ റൂഡോ ഫ്രം ഹാക്ക് ഫൈൽസ്. ആൻഡ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സി എസ് എസ് ട്രിക്കുമായിട്ടാണ്. അതായത് നമ്മൾ മൗസ് പോയിന്റർ ഒരു ഇമേജിലോ അല്ലെങ്കിൽ ഒരു കാർഡിലോ വെക്കുമ്പോൾ അതിൽ ആ ഒരു ഇമേജ് നമുക്ക് ഒന്ന് സൂം ആയിട്ട് വരണം. ആ ഒരു സി എസ് എസ് ട്രിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഹോവർ എന്നുള്ളൊരു സംഭവം യൂസ് ചെയ്തിട്ടാണ്, സി എസ് ഹോവർ എന്നുള്ളൊരു പ്രോപ്പർട്ടി യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കുറച്ച് ഓൾറെഡി സ്റ്റൈൽസല്ല കുറച്ച് ബേസിക് കോഡ്സ് എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ മെയിൻ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മെയിൻ ടാഗൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു കണ്ടെയ്നർ വെക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഒരു സെൻട്രലായിട്ടാണ് വരേണ്ടത്. അതിന് നമ്മൾ സെൻട്രൽ വരാൻ എങ്ങനെയാണെന്ന് കഴിഞ്ഞ സി എസ് സ്ട്രിക്കിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഒരു ഇമേജ് കാർഡ് എന്നുള്ളൊരു കണ്ടെയ്നർ ഉണ്ടാക്കുകയാണ്. ദെൻ അതിൻ്റെ ഉള്ളിൽ കാർഡ് കണ്ടൻറ് എന്നുള്ളൊരു കണ്ടെയ്നർ ഉണ്ടാക്കാം. ഈ രണ്ട് കണ്ടെയ്നർ ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് ആയിട്ട് പറയാം, ഇപ്പോൾ തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. സോ ജസ്റ്റ് കണ്ടെയ്നർ ഉണ്ടാക്കിയിട്ടുണ്ട്. ദെൻ നമുക്ക് സ്റ്റൈലിലോട്ട് വരാം. സ്റ്റൈലിലോട്ട് വരാണെങ്കിൽ കുറച്ച് ബേസിക് സ്റ്റൈൽസ് എഴുതിയിട്ടുണ്ട്. അതേപോലെ മെയിൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ വിഡ്ത്ത് ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. വിഡ്ത്ത് ഹൈറ്റ് 100 VH കൊടുത്തിട്ടുണ്ട്, വിഡ്ത്ത് 100% കൊടുത്തിട്ടുണ്ട്. ദെൻ ഗ്രിഡ്, പിന്നെ പ്ലേസ് ഐറ്റം സെൻറ്റർ, അതായത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കണ്ടൻസ് സെൻറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. സോ ഫസ്റ്റ് നമ്മൾ ഇമേജ് കാർഡ് എന്നുള്ളൊരു ഡിവിനാണ് നമ്മൾ സ്റ്റൈൽ കൊടുക്കുന്നത്. സോ ഇമേജ് ഡോട്ട് ഇമേജ് കാർഡ് എന്ന് വെച്ചിട്ട് അത് ആക്സസ് ചെയ്തു. ദെൻ വിഡ്ത്ത് ഹൈറ്റ് നമ്മൾ ഒരു 20 റം കൊടുക്കുക. വിഡ്ത്ത് 20 റം ആൻഡ് ഹൈറ്റ് 20 റം. ദെൻ ജസ്റ്റ് ഒരു ബോക്സ് ഷാഡോ, വെറുതെ നമുക്ക് കാണാൻ രസത്തിന് വേണ്ടിയിട്ട് ബോക്സ് ഷാഡോ കൊടുത്തു. 1px x ആൻഡ് 1px y കൊടുത്തു. രണ്ടിലും 1px കൊടുത്തു. ദെൻ നമുക്കതിനൊരു ബ്ലർ 16px കൊടുത്തു. ദെൻ നമ്മൾ RGBA കളറാണ് യൂസ് ചെയ്യുന്നത്. സോ നമുക്കൊരു നാലാമത്തെ വാല്യൂ ആയിട്ടൊരു ആൽഫ വാല്യൂം കൂടി കൊടുക്കാം. 0 0 0, ഇത് ബ്ലാക്ക് ആണ്. അതിന് നമുക്കൊരു ഒപ്പാസിറ്റി, ഒരു ആൽഫ വാല്യൂ കൊടുക്കാം. നമുക്കൊരു 0.1 അത്ര കണ്ടാൽ മതി. സോ നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ളൊരു ബോക്സ് ഷാഡോ കിട്ടിയിട്ടുണ്ട്. ദെൻ അടുത്തതാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കാർഡ് കണ്ടൻറ് എന്നുള്ളൊരു ഡിഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ആ ക്ലാസ് ആക്സസ് ചെയ്യണം, കാർഡ് കണ്ടൻറ്. ദെൻ നമ്മൾ ഇവിടെ തന്നെ ഒരു ഇമേജ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇമേജാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സോ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് പ്രോപ്പർട്ടി യൂസ് ചെയ്തിട്ടാണ്. BGI എന്നുള്ള ഷോർട്ട് കട്ട് മെത്തേഡാണ്. സോ അതിൽ നമ്മൾ ./ ആ ഒരു ഇമേജ് ആക്സസ് ചെയ്തു. സോ നമുക്കിവിടെ ഇമേജ് ഒന്നും വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് നമ്മളൊരു വിഡ്ത്തും ഹൈറ്റും കൊടുത്താലേ ഇമേജ് വരുള്ളൂ. കാർഡ് നമ്മൾ വിഡ്ത്തൊന്നും കൊടുത്തിട്ടില്ല. സോ വിഡ്ത്ത് 100% കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഹൈറ്റും, അതായത് നമ്മൾ ഈ ഒരു പാരൻറ്റ് കണ്ടെയ്നറിൻ്റെ, അതായത് ഈ ഒരു കണ്ടെയ്നറിൻ്റെ വിഡ്ത്ത് ഹൈറ്റും വിഡ്ത്തും കൊടുക്കുകയാണ്. സോ ഹൈറ്റും 100% കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കണ്ടൻറ്റ് ഒരു ഇമേജ് വന്നിട്ടുണ്ട്. പക്ഷേ നല്ല സൂം ആയിട്ട് പെർഫെക്റ്റ് ആയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. സോ അത് കറക്റ്റായി വരാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ട് സൈസ് എന്നുള്ളൊരു പ്രോപ്പർട്ടി ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് സൈസ് അത് കവർ കൊടുക്കാണ്. സോ കവർ കണ്ടെയ്നൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ എന്താണെന്ന് ജസ്റ്റ് മാറ്റി മാറ്റി നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും, സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൈസ് കവർ കൊടുത്തിട്ടുണ്ട്. ദെൻ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇതിമ്മ ജസ്റ്റ് മൗസ് ഹോവർ ചെയ്യുമ്പോൾ, അതായത് ഹോവർ എന്നുള്ള പ്രോപ്പർട്ടിയാണ്, മൗസ് ജസ്റ്റ് ഇതിൽ മൂവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിലോട്ട് പോകുമ്പോൾ ഈ ഒരു ഇമേജ് സൂം ആവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കാർഡ് കണ്ടൻറ് ഹോവർ എന്നുള്ളൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഹോവറിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ സൂം ആവാൻ ചെയ്യേണ്ടത്. സോ ഇമേജിൻ്റെ സൈസ് കൂട്ടിയാൽ മതി. സൈസ് കൂട്ടുമ്പോൾ നമുക്ക് ആ സൂം ആവുന്നുള്ളൊരു തോന്നൽ വരും. സോ അതിന് നമ്മൾ ട്രാൻസ്ഫോം എന്നുള്ളൊരു പ്രോപ്പർട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ട്രാൻസ്ഫോം സ്കൈ, അതിൽ തന്നെ സ്കൈൽ, അതേപോലെ ട്രാൻസ്ലേറ്റ് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മളിവിടെ സ്കെയിലാണ് യൂസ് ചെയ്യുന്നത്. സോ 1. ഡിഫോൾട്ടായിട്ട് 1 ആയിരിക്കും. 1 ഒരു ചേഞ്ചും ഇല്ല. ദെൻ അത് നമ്മൾ 1.1 ആക്കി, 1.1 അല്ല, നമുക്ക് 1.3 ആക്കി കൊടുക്കാം. സോ കണ്ടോ, ഇമേജ് സൈസ് കൂടുന്നുണ്ട്. പക്ഷേ നമ്മൾ സ്മൂത്ത് ആയിട്ടല്ല, അതേപോലെ തന്നെ ഇവിടെയൊക്കെ സൈസ് കൂടുന്നുണ്ട്. നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ തന്നെ വരും വേണം, പിന്നെ സൈസ് കൂടും വേണം. അത്ര അതാണ് ചെയ്യേണ്ടത്. സോ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതിനാണ് നമ്മളിവിടെ 2 കണ്ടെയ്നർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. സോ ഫസ്റ്റ് കണ്ടെയ്നറിൽ നമ്മൾ ഓവർഫ്ലോ ഹിഡൻ കൊടുക്കും. അതായത് ഓക്കെ, ഓവർഫ്ലോ ഹിഡൻ കൊടുക്കും. ഇപ്പം എന്താ സംഭവിക്കുന്നത്, അതായത് ഈ ഒരു കണ്ടെയ്നർ, ഈ ഒരു കണ്ടെയ്നറിൻ്റെ വിടുത്തും ഹൈറ്റ് എത്രയാണ്, 20 റം 20 റം. ആ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിലാണ് ഈ കാർഡ് കണ്ടൻറ് എന്നുള്ളൊരു ഡിവ്. സോ ആ ഡിവിന് ആ ഡിവിൻ്റെ സൈസ് കൂടുന്നുണ്ട്, പക്ഷേ ഇവിടെ പുറത്തോട്ട് പോകുന്നുണ്ട്. അത് നമ്മൾ പുറത്തോട്ട് പോകുന്നത് ഹിഡൻ ആക്കി വെച്ചിട്ടുണ്ട്. സോ വേറെ മറ്റാർക്കും അത് കാണാൻ പറ്റില്ല. സോ അതാണ് നമുക്കിവിടെ സംഭവിക്കുന്നത്. അതായത് ഈ ഒരു കാർഡിൻ്റെ 20 റം 20 റം, അതിൻ്റെ പുറത്തോട്ട് എന്തൊക്കെ പോയാലും അതൊക്കെ ഹിഡൻ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. സോ നമുക്ക് നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്മൂത്തല്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടിയിട്ടുണ്ട്. ദെൻ ഇനി ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ജസ്റ്റ് മൗസ് വെക്കുമ്പം പെട്ടെന്ന് ടപ്പിയെന്നുള്ള ഒരു ഇതിൽ അത് സ്പീഡ് കൂടാ, സോറി, സൂം ചെയ്യാണ് ചെയ്യുന്നത്. സോ നമുക്ക് അങ്ങനെയല്ല വേണ്ടത്, നമുക്കത് സ്മൂത്തായിട്ട് വരണം, സ്മൂത്തായിട്ട് പോകണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രാൻസിഷൻ പ്രോപ്പർട്ടിയാണ് യൂസ് ചെയ്യുന്നത്.
സോ അതിൽ ഓൾ എല്ലാ പ്രോപ്പർട്ടീസിനും വേണം, അതായത് ട്രാൻസ്ഫോം ആയാലും വിഡ്ത് ആയാലും ഹൈറ്റ് ആയാലും എന്ത് ചെയ്യണമെങ്കിലും വേണം, അങ്ങനെ ഓൾ കൊടുക്കണം, ഓരോന്നും ഓരോന്നിനും കൊടുക്കണം. നിങ്ങൾക്ക് ഓൾ കൊടുക്കണം ഞാനിവിടെ, ദെൻ 0.3 സെക്കൻഡ് ഉണ്ടായിക്കോട്ടെ. അതേപോലെ നമ്മൾ അതിൻ്റെ ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത് ക്യൂബിക് ബെസിയർ ആണ്. ക്യൂബിക് ബെസിയർ 2546454 ഈ ഒരു ഇതാണ് യൂസ് ചെയ്യുന്നത്. സോ ഇനി നമുക്ക് നോക്കാൻ പറ്റും, ജസ്റ്റ് നമ്മൾ മൗസ് പറയുമ്പോൾ സ്മൂത്തായിട്ട് വന്നു, അതേപോലെ അതിന് മൗസ് കൊടുക്കുമ്പോൾ സ്മൂത്തായിട്ട് പോയി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.